നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 13 കണ്ണറ പാലമാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിഞ്ഞതാണ്. ഇപ്പോൾ അത് പുതുക്കി പണിഞ്ഞിട്ടുണ്ടെങ്കിലും അതേ സ്ട്രക്ചറിൽ തന്നെയാണ് നിൽക്കുന്നത്. യാതൊരു മാറ്റമില്ല. അതിന് പുറം കവറായി ചെയ്തേക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. സാധാരണ ഇവിടെ ഇങ്ങനെ വാനരന്മാരെ കണ്ടിട്ടില്ല. പക്ഷേ വാനരത്തിൻ്റെ ഒരു പട തന്നെ ഇവിടെ നിൽക്കുന്നത്. ഞാൻ ആദ്യമായാണ് ഇവിടെ വാനരന്മാരെ കാണുന്നത്. ഹായ് ഫ്രണ്ട്സ്, അച്ചയൻസ് വ്ലോഗ് KTRലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അന്നേരം നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് പാലരുവിയാണ്. പാലരുവി വാട്ടർഫാൾസ്. അന്നേരം ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. അന്നേരം പഴയതുപോലെ നമുക്ക് നേരെ അങ്ങ് വിട്ടടിച്ച് കയറി പോകാൻ പറ്റത്തില്ല. ഇവിടെ എൻട്രൻസിൽ പിന്നെ ടിക്കറ്റ് എടുത്ത് ആൾക്ക് 50 രൂപയാണ്. പിന്നെ വാഹനത്തിന് പ്രത്യേക ചാർജുണ്ട്. ഇവിടുന്ന് നമ്മൾ ഈ കിടക്കുന്ന ബസ്സിലാണ് കൊണ്ടുപോകുന്നത്. അന്നേരം കൊണ്ടുപോയി നമ്മളെ അവിടെ ഇറക്കിയിട്ട് നമ്മൾ കാഴ്ചകൾ കണ്ടു കഴിയുമ്പോൾ ഇറങ്ങിയത്. കൊറോണയുടെ സീസണൊക്കെ ആയതുകൊണ്ട് കുളിക്കാൻ പറ്റത്തില്ല എന്നാണ് അവർ പറയുന്നത്. നമുക്കവിടെ പോയി നോക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അഭിപ്രായങ്ങൾ തെറ്റായാലും ശരിയായാലും വിമർശനങ്ങൾ ഇഷ്ടമാണ്. അന്നേരം തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അന്നേരം നമുക്ക് പാലരുവി കാഴ്ചകൾ നമുക്ക് കാണാം. ബസ്സിലാണ് നമ്മൾ പോകുന്നത്. അന്നേരം അതിനകത്ത് ആളായി കഴിഞ്ഞിട്ടേ നമ്മളെ കൊണ്ടുപോകും. ഇവിടെയാണ് നമ്മൾ നിൽക്കേണ്ടത്. ഇവിടെ ലൈനായിട്ട് നിർത്തി ബസ് അവിടെ നിർത്തുമ്പോൾ നമ്മൾ കയറി പോവുകയാണ്. ടിക്കറ്റ് കൗണ്ടറാണ് ഈ സ്റ്റെപ്പ് കയറി നമ്മൾ മേപ്പോട്ട് ചെല്ലുമ്പോൾ കാണുന്നത്. ഇവിടെ പെർ ഹെഡിന് 50 രൂപയാണ് ഫീസ് ഈടാക്കുന്നത്. ബൈക്കിലാണ് നമ്മൾ വന്നതുകൊണ്ട് 20 രൂപ പാർക്കിംഗ് ഫീസ്. ഇവിടെയാണ് പാർക്ക് ചെയ്യുന്നത്. നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്ന ബസ്സാണ് കിടക്കുന്നത്. ഈ വഴി നടന്ന് വേണം നമ്മൾ ബസ് കാത്തിരിക്കേണ്ടത്. നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. മൊത്തം തേക്കുകളാണ്. നമുക്ക് പോകാനുള്ള ബസ് വരുന്നുണ്ട്. പാലരുവി ഇക്കോ ടൂറിസം. അന്നേരം ഈ ലൈനിൽ ഇതിലേ പോയി നമുക്ക് മുമ്പേ ഉള്ളവർ കയറി അതിന് പുറേ നമ്മളും കയറുന്നു. നമ്മുടെ നല്ലൻ മകനെ ഈ കായൽ കയവും കരയും ആരുടേതുമല്ലൻ മകനെ. ഒരു പുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുമങ്ങൾ. ഒരു പുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുമങ്ങൾ. പുലയാടികൾ നമ്മളുമൊപ്പം ഒരുക്കുന്നിവിടം ഭൂലോകം എൻ മകനെ. കലകിച്ചു ഭരിക്കുന്ന വിടം ഇഹലോകം എൻ തിരുമകനെ. ഞങ്ങളുടെ ഇഷ്ടം ഞങ്ങളുടെ ഇഷ്ടം ഞങ്ങളത് ചെയ്യും. ഞങ്ങളുടെ ഇഷ്ടം ഞങ്ങളുടെ ഇഷ്ടം ഞങ്ങളത് ചെയ്യും.
ഇവിടെ ബോർഡുകളൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ട്. പുകവലിയും മദ്യപാനവും കർശനമായി നിരോധിച്ചിരിക്കുന്നു. എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. വന്യജീവികൾക്ക് ആഹാരം നൽകുന്നതും ഉപദ്രവിക്കുന്നതും കുറ്റകരമാണ്. തമിഴിലും ഇംഗ്ലീഷിലും മലയാളത്തിലുമുണ്ട്. മലയാളത്തിൽ ഉള്ളതുകൊണ്ട് ഞാൻ മനസ്സിലാക്കി. എന്തൊക്കെയായാലും മുന്നോട്ടുള്ള യാത്ര അടിപൊളിയായിരുന്നു. നമ്മുടെ പിള്ളേരൊക്കെ നല്ല അടിപൊളി പാട്ടും ബഹളമായിട്ടൊക്കെ നിന്നുകൊണ്ട് സ്റ്റൈലായിരുന്നു. അങ്ങോട്ടും അതേപോലെ ആയിരിക്കാം. ഇവിടെ പണ്ടത്തെ പാലരുവിയൊന്നുമല്ല കേട്ടോ, ഇപ്പോൾ അടിപൊളിയാണ്. കാരണം പറഞ്ഞാൽ കൈവരികളൊക്കെ കെട്ടി റോഡൊക്കെ വൃത്തിയാക്കി. അങ്ങനെ പാലരുവിയിലെ വെള്ളച്ചാട്ടം നമ്മൾ കണ്ടു തുടങ്ങി. എൻ്റെ ഇരപ്പാണ് ഈ കേൾക്കുന്നത്. അതുകൊണ്ട് നല്ല ഹൈറ്റിലാണ്. നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ ഡ്രസ്സിങ് റൂമുണ്ട്. ലേഡീസ് ഒള്ളി ആണ് ഡ്രസ്സിങ് റൂമാണ്. ലേഡീസൊക്കെ വന്ന കുളിക്കേണ്ടവർക്ക് കുളിക്കാനും ഡ്രസ്സ് മാറാനും ഒക്കെ ഉള്ള അറേഞ്ച്മെൻറ്റുകളൊക്കെ ഇവിടെ ഉണ്ട്. സംവിധാനങ്ങളൊക്കെ വളരെ വിപുലകരമായിട്ടാണ്. ഇവിടെ പഴയതുപോലെ നമുക്ക് കുളിക്കാനൊന്നും പറ്റത്തില്ല. വരിക, കാണുക, തിരിച്ചു പോവുക. ഇവിടെ നിർദ്ദേശങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഗാർഡ് നിൽപ്പുണ്ട്. അന്നേരം അവർ ഈ വെള്ളച്ചാട്ടത്തിൽ വരുന്ന വഴിയും അതിൻ്റെ പരിസരമൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഈ വനമൊക്കെ ആണെങ്കിൽ പോലും ഈ വഴിയിൽ ഒരു കരിയില പോലും വീണിട്ടില്ലെന്നല്ല, അത്രയ്ക്കും വൃത്തിയായിട്ട് അവർ സൂക്ഷിക്കുന്നുണ്ട്. അത്രയ്ക്കും ഭംഗിയാണ് ഇപ്പോഴത്തെ പാലരുവി കാണാൻ. അത് മണ്ഡപമാണ്. പാല് പോലെ വെള്ളം വീഴുന്നത് കൊണ്ടാണ് പാലരുവി എന്ന പേര് വന്നത്. ഇത് എൻ്റെ കൂട്ടുകാരനാണ്, അനീഷ് ബേബി. സ്ഥലം കുന്നിക്കോട്. ഞങ്ങൾ പണ്ട് മുതലേ ഫ്രണ്ട്സാണ്. ആളിപ്പം കുവൈറ്റിൽ നിന്നൊക്കെ വന്നിട്ട് ഇനി ന്യൂസിലൻഡിലേക്ക് പോകാനുള്ള പരിപാടിയില്ല. ഞങ്ങളൊന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്.
ഇതൊരു കെട്ടിടമാണ്. ഇപ്പം കണ്ട കെട്ടിടമായിട്ട് തോന്നത്തില്ല, നല്ല നീളത്തിലുള്ള ഒരു കെട്ടിടമാണിത്. ഇത് കുതിരാലയമായിരുന്നു. 1850 മുമ്പ് ഇവിടെ ഒരു ബോർഡുണ്ട്, കാണിക്കാം. കുതിരയുടെ ആലയമായിരുന്നു. എന്നാലും ഇതെല്ലാം പൊളിഞ്ഞു. ബോർഡൊക്കെ ഊരി ഒരു സൈഡിൽ ചാരി വെച്ചിട്ടുണ്ട്. എന്തായാലും ബോർഡുള്ളത് കൊണ്ട് തെളിവുണ്ട്. ഇതൊന്ന് നോക്കിയാൽ വളരെ പ്രകൃതി വ്യക്തമായ മുള കൊണ്ട് നിർമ്മിച്ചതാണെന്ന് തോന്നും. പക്ഷേ ഇത് ഒരു പൈപ്പിലാണ്. അത് മുളയുടെ ഡിസൈനിൽ വളരെ ഭംഗിയായിട്ട് ദൂരെ നിന്ന് നോക്കിയാൽ മുളയിൽ നിന്ന് തോന്നത്തക്ക രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. 2 ശൗചാലയങ്ങളുണ്ട്. ഒന്ന് നമ്മൾ കയറുന്ന എൻട്രൻസിലും പിന്നെ പാലരുവി വണ്ടി സ്റ്റേ ചെയ്യുന്നത്. ഈ രണ്ടിടത്തും വൃത്തിയായിട്ടാണ് സൂക്ഷിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ നമ്മൾ പാലരുവിയിൽ നിന്ന് വിട പറയുകയാണ്. അന്നേരം നമ്മളെ കൊണ്ടുവന്ന വണ്ടിയും ലാസ്റ്റ് വണ്ടിയായിരുന്നു, അതും ഡ്യൂട്ടി കഴിഞ്ഞ് പോവുകയാണ്. ഗുഡ് ബൈ.